അടിപൊളി. കരിമീൻ മാത്രമേ. ഹലോ, എല്ലാവർക്കും നമ്മുടെ സ്വീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടു. അപ്പൊ നമ്മുടെ 2021 എന്താ നോക്കൂ പോര്. അപ്പോൾ നമ്മുടെ 2021 നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു അടിപൊളി വർഷം നമ്മൾ നേരുവാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ 2021 നല്ലൊരു അടിപൊളി സ്റ്റാർട്ട് തന്നെയായിട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഈ 1-ാം തീയതി ആയിരുന്നു നമ്മുടെ ടെക് ട്രാവലീറ്റിലെ സുജിത്തേട്ടൻ ഉണ്ണിച്ചേട്ടനും കൂടെ നമ്മുടെ ഇവിടെ വരികയും നമ്മൾ ടെക് ട്രാവലീറ്റിൻ്റെ ഒരു 2 വീഡിയോയിൽ അതിൻ്റെ ഒരു ഭാഗമാവാനൊക്കെ സാധിച്ചു. അതിൽ കൂടെ നമുക്ക് ഒരുപാട് പുതിയ ഫ്രണ്ട്സിനെ നമുക്ക് നമ്മുടെ ഫാമിലിയിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരുപാട് സന്തോഷമുണ്ട്. അതിന് ഈ ഒരു അവസരത്തിൽ നമ്മുടെ സുജിത്തേട്ടനോടും ഉണ്ണിച്ചേട്ടനോടും നമ്മുടെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു ഫിഷിംഗ് വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ പുത്തങ്കരി ചാലിൽ ഡെയിലി നടക്കുന്ന ഒരു കാര്യമാണ്. ഒരു ചേട്ടൻ, ആ ചേട്ടൻ ഡെയിലി രാവിലെ ഒരു 8 മണി തൊട്ട് ഒരു 10-11 മണി വരെ ഡെയിലി വരും വീശാനായിട്ട്. വല വീശി പിടിക്കുന്നതെന്ന് വെച്ചാൽ കരിമീനായിരിക്കും കൂടുതൽ. മീൻ ഉദ്ദേശമാണ്, അതിൽ മെയിനായിട്ട് കരിമീൻ ഉദ്ദേശമാണ് ആ ചേട്ടൻ വീശുന്നത്. അങ്ങനെ വീശി ആ ചേട്ടൻ മീൻ പിടിച്ച് അതുകൊണ്ട് മാർക്കറ്റിൽ കൊടുത്ത് കാശ് വാങ്ങുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി ഈ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ പോകും മുമ്പ് നമ്മൾ ഇതിലെ കൂടെ ഇപ്പോൾ നടന്നപ്പോഴുണ്ടല്ലോ, ഇത് നല്ല ഏറ്റപ്പൊക്കലിൻ്റെ സമയമാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഈ പുഴയിൽ കുറേ കരിമീൻ കൂട്ടങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു അടിപൊളി കാഴ്ച ഇപ്പം നമ്മൾ കണ്ട്. അപ്പോൾ അതുകൂടെ അതിന് മുമ്പ് നിങ്ങളൊന്ന് കാണിച്ചു തന്നേക്കാം കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ പുഴയിൽ ആ കാഴ്ച കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. കണ്ട എന്ത് രസം നോക്കി കാണാനായിട്ട്. ഇതേപോലെ നമ്മൾ ഈ നടന്ന് വരമ്പിക്കൂടെ വരുമ്പോഴേക്കും ഒരുപാട് ഇങ്ങനെ മീനുകൾ ഇങ്ങനെ കൂട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. എപ്പോഴും അങ്ങനെ ഉണ്ടാവുന്നല്ല. ഇപ്പോൾ ഈ ഏറ്റപ്പൊക്കലിൻ്റെ സമയം ആയതുകൊണ്ട് ഇങ്ങനെ കരക്കടുത്ത് വന്ന് നിൽക്കുവാണ് ഈ മീനൊക്കെ. ഇപ്പോൾ നമ്മുടെ അനക്കം കേട്ട് കഴിയുമ്പോൾ മീൻ അപ്പം തന്നെ അവിടെ നിന്ന് ഓടിപ്പോയി കഴിയുമ്പോൾ കുറച്ചു നേരം കഴിയുമ്പോൾ പിന്നെയും അവിടെ വന്ന് നിൽക്കും. നമ്മളിപ്പോൾ വിചാരിക്കും അങ്ങനെയാണ് സുഖമായിട്ട് ചൂണ്ടയിട്ടൊക്കെ പിടിക്കാമല്ലോ, വീശി പിടിക്കാമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല കേട്ടോ. അത് ഭയങ്കര രസമാണ് ഇങ്ങനെ കാണുന്നത് ഒരു കാഴ്ച എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ കാണുന്നുണ്ട് ഒരു നാരജമ്മനാണ് ആ വെള്ളത്തിൻ്റെ പൊക്കത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ പക്ഷെ പിടിക്കാൻ വേണ്ടി ചെന്നാൽ അത് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഓടിപ്പോയി കളയും. നല്ല രസമുണ്ട് പോണ പോക്ക് കാണാനായിട്ട്. അതേപോലെ തന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ കാണുന്നത് ചെമ്മിൻ്റെ പൊടിയാണ്. ചെമ്മിപ്പൊടി എന്ന് പറയും. ചെമ്മിൻ്റെ കുഞ്ഞുങ്ങളാണത്. ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ സൈഡിൽ കാണാം. അതേപോലെ തന്നെ ഈ ഇടയിട്ട് ഇങ്ങനെ നമ്മൾ വരമ്പിക്കൂടി നടക്കുമ്പോൾ കുറേ ഇങ്ങനെ ചെമ്മിനും ഇങ്ങനെ മീനും, മെയിനായിട്ട് കരിമീൻ്റെ കൂട്ടമാണ് എപ്പോഴും കാണുന്നത്. ഇത് കണ്ടോ, നല്ല ഏറ്റപ്പൊക്കലിൻ്റെ സമയമുണ്ട് ഇപ്പോൾ. ഇവിടെ ഫുള്ള് വഴിയിലൊക്കെ നല്ല വെള്ളമാണ്. നമുക്കിത് 10,000 കാണാം. ഇവിടെയൊക്കെ വെള്ളമാണ്. അതേപോലെ തന്നെ നമ്മുടെ മാടം, നമ്മുടെ സലിമോൻ ചേട്ടനൊക്കെ താമസിക്കുന്ന മാടത്തിന്റെ അവസ്ഥ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ മാടൊക്കെ നിറയെ വെള്ളത്തിൻ്റെ അകത്താ. കണ്ടോ ഇതിൽ കൂടെ വേണം ഇവരെ എല്ലാ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവര് താമസിക്കുന്ന സ്ഥലമാണ് ഇത്. ഇവിടുത്തെ ഏറ്റപ്പൊക്കലിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവിടെ താമസിക്കുന്ന എല്ലാവർക്കും ഒരേപോലെ ദുരന്തം തന്നെയാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കപ്പോൾ നമ്മുടെ വീശാല സ്ഥലത്തേക്ക് പോകട്ടോ. സമീപം ഏകദേശം രാവിലെ 8 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഈ 8 മണി നേരത്താണ് ഇവിടെ മിക്കവാറും എല്ലാവരും ചേട്ടൻ വന്നിട്ട് കരിമീൻ വീശാനായിട്ട് വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കിനി നോക്കിയിട്ട് വരാവേ. അതെ, നമ്മൾ സുരേഷ് ചേട്ടൻ്റെ കൂടെ കൂടിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പുത്തങ്കരി പരത്തിത്തോട് ചാലിൽ സ്ഥിരം എല്ലാ ദിവസവും രാവിലെ വന്ന് ഇതേപോലെ രാവിലെ ചേട്ടൻ വന്നിട്ട് പുഷ്ടിട്ടിട്ട് പോകുമല്ലേ. രാവിലെ പുഷ്ടിട്ടിട്ട് പോയിട്ട് ഒരു 1 മണിക്കൂറൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചേട്ടൻ വീശി തുടങ്ങും. അങ്ങനെ വീശി ചേട്ടൻ മീൻ പിടിക്കാറുണ്ട് എല്ലാ ദിവസവും വന്നിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചേട്ടൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചേട്ടൻ്റെ ഇന്നത്തെ കാര്യങ്ങൾ നമുക്ക് അറിയാം. അപ്പോൾ അതേപോലെ ചേട്ടൻ ഉപയോഗിക്കുന്നത് മീന് കിട്ടുന്ന വലയാണ് അല്ലേ. ഈ കണ്ണിക്ക് എന്താ പ്രത്യേകത? ഇത് മുഴുത്ത കരിമീൻ മാത്രമേ കിട്ടുള്ളൂ ആണല്ലേ. അപ്പൊ ഇങ്ങനത്തെ കരിമീൻ്റെ വലിയ കണ്ണിയാണ്. അപ്പൊ ഈ കണ്ണിയുള്ള വല വെച്ചിട്ടാണ് ചേട്ടൻ മീൻ പിടിക്കാൻ വേണ്ടി വന്നത് കേട്ടോ. പുഷ്ടി മാത്രമേ ഇടുള്ളൂ ചേട്ടാ രാവിലെ. അപ്പൊ ചേട്ടൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇന്നിനി ബാക്കിയുള്ള വിശേഷങ്ങൾ ചേട്ടൻ്റെ കൂടെ കൂടാ. അപ്പൊ അതെ കണ്ട, ഇപ്പതേ ആദ്യത്തെ വലക്ക് കിട്ടിയ കരിമീനാണേ ഇത്. കണ്ട, വേറെ കണമ്പുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് ചേട്ടൻ്റെ കൂടെ കൂടാട്ടാ മീൻ പിടിക്കാനായിട്ട്. ചേട്ടൻ അടുത്ത വല വീശാൻ പോവാണ്. അപ്പൊ ഇങ്ങനെ ചില സ്പോട്ടിൽ ഈ ചേട്ടൻ പുഷ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സ്ഥലത്ത് വന്നിട്ട് മാത്രമേ വീശത്തുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം ഈ ചേട്ടന്റെ വീശ എങ്ങനെയാണെന്നും കാര്യങ്ങളും കേട്ടാ. ആ
അപ്പൊ ചേട്ടൻ വീശി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്താ ഉള്ളതെന്ന് അതിൻ്റെ അകത്തെ. അത് മറ്റേ വല പിടിക്കുമ്പോഴേ മീനുണ്ടാവും. അത് ഇച്ചിരി വലിയ വീശി വെറുതെ ഇട്ടേക്കുവാ. അപ്പൊ അതിന്റെ അകത്ത് വന്നിട്ട് കേറുവോന്നാ? അതിനകത്ത് തന്നെ ചുരുണ്ടു പോയി. ആണല്ലേ? വലയുടെ പ്രത്യേകത. കുറച്ചേരം ഇങ്ങനെ ഇട്ടേക്കണം. ഒരു 10-20 മിനിറ്റ് ഇങ്ങനെ ഇട്ടേക്കണം. ഇതേപോലെ ചേട്ടൻ നേരത്തെ ഒരു വല വീശി അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ അകത്ത് മീനുണ്ടാവും എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് അത് പോയി നോക്കിട്ട് വരാം കേട്ടാ. അപ്പൊ അതെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വല വന്നെടുക്കാം. ഇത് ഇവിടെയാണ് ചേട്ടൻ ഒരു വല വീശി ഇട്ടേക്കണത് കേട്ടാ. അപ്പൊ ഇതിട്ടിട്ട് കുറച്ചു നേരം ആയിട്ടുണ്ടല്ലേ? ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട് ഈ വല വീശി ഇവിടെ ഇട്ടിട്ട്. അപ്പൊ ഇതിന്റെ അകത്തുള്ള മീനെ നമുക്ക് ഇനി എടുക്കാം. അടിപൊളി. കരിമീൻ മാത്രമേ ഉള്ളല്ലേ? അതെ. ചേട്ടൻ എല്ലാ ദിവസവും നടക്ക് വന്ന് ചെയ്യണ ഒരു കാര്യമുണ്ട് ഇത്. എല്ലാ ദിവസവും വരും. അതെ, ചേട്ടന്റെ തൊഴിലാണിത്. നമുക്കിനി ഇതിൻ്റെ അകത്ത് മീൻ അഴിച്ചെടുക്കാം കേട്ടോ. ഈ സൈസ് ആയിരിക്കും കൂടുതലും. ഇത് കല്ലിനകത്ത് അപൂർവമായിട്ട് ചിലപ്പോ അഞ്ചെട്ടനോക്ക് അത് കെട്ടാണ്. രാവിലെ മാത്രമേ വീശുള്ളൂ അല്ലെങ്കിൽ രാത്രിയും? രാത്രി കിട്ടൂല. എത്ര മീൻ കിട്ടും രാത്രി കിട്ടുള്ളൂ. ചെമ്മീൻ വീശാൻ വരുമോ രാത്രി? ഞാനിപ്പോ കൊറേ നാളായിട്ട് വീശുന്നില്ല. ഈ ശതമാനത്തിന് അത് നമുക്ക് മുതലാണല്ലോ. ആണല്ലേ? ഇപ്പൊ ചെമ്മീൻ കുറവാണ്. ചെമ്മീൻ അധികം ഉണ്ടെങ്കിൽ ശതമാനത്തിന് നമുക്ക് മുതലാവും. 1000 രൂപ കിട്ടിയാലേ 400 രൂപ നമുക്ക് തരുള്ളൂ. അതില് നമ്മ തീറ്റ മേടിക്കണം. 200 രൂപ തീറ്റ മേടിച്ചാൽ 200 രൂപ നമുക്ക് മുതലാവില്ല. അപ്പൊ അതെ, ഒറ്റ വീശിന് നമുക്ക് കിട്ടിയതാണ് ഇത്. ശരി, ഇതൊരു കരിമീൻ ചാകരെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ നോക്കൂ? സൂപ്പർ അല്ലേ? നോക്കേ, കണ്ട ഇതിലുള്ളതിൽ ഇപ്പൊ ഇത്തിരി വലിയ മീൻ ഇതാണ്ടാ. ഇങ്ങനത്തെ വലിയ മീൻ ഇടയ്ക്കേ കിട്ടുള്ളൂ എന്നാ പറയുന്നത്. മിക്കവാറും ഈ ഒരു ഇടത്തര സൈസ് മീനായിരിക്കും കൂടുതലും വല വീശുമ്പോ കിട്ടണത്. കണ്ടാ? തൊട്ടോ കൊല്ലിയിലിട്ടുണ്ട്. കണ്ട നമ്മുടെ ഒറ്റ വലക്ക് കിട്ടിയതാണ്ടോ. അപ്പൊ ഇനി ഇതിന്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഈ കരിമീനൊക്കെ പെറുക്കി നമുക്ക് കൊല്ലിടാത്ത ആക്കിയിട്ട് നമ്മൾ നേരത്തെ അവിടെ ഒരു വല ഇട്ടിട്ടുണ്ടേ. അതെ, എപ്പോഴും ഇതേപോലെ തന്നെ കിട്ടണം എന്നില്ല. ചിലപ്പോ വല എറിയുമ്പോഴേക്കും പരന്നെന്ന് വരത്തില്ല. ചിലപ്പോ ഇതേപോലെ എന്തെങ്കിലും കൊമ്പിലും കല്ലിലൊക്കെ വല കുടുങ്ങി കിടക്കും. അങ്ങനെയാണെങ്കിൽ ചേട്ടൻ വെള്ളത്തിലിറങ്ങി അതൊക്കെ റെഡിയാക്കേണ്ടി വരുമല്ലേ? ഉടക്കുണ്ടെങ്കിൽ പണി കിട്ടും. ഉടക്കുണ്ടെങ്കിൽ ചേട്ടൻ വെള്ളത്തിലിറങ്ങി അതൊക്കെ ചെയ്തൊക്കെ എടുക്കേണ്ടി വരും. അപ്പൊ എപ്പോഴും ഇതേപോലെയൊക്കെ തന്നെ കിട്ടണം എന്നുമില്ല. ഇതേപോലെ കിട്ടിയാ കിട്ടിന്നൊക്കെ പറയാൻ പറ്റുള്ളൂ അല്ലേ എപ്പോഴും. എന്നാലും ഈ പ്രാവശ്യത്തെ വല നല്ലൊരു വിലയായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല നമുക്ക്. അപ്പൊ ഇത് കഴിഞ്ഞ് നമുക്ക് മറ്റേ നേരത്തെ നമ്മൾ വീശിട്ട ഒരു വല ഉണ്ടല്ലോ, അത് പോയി നോക്കിയിട്ട് വരാവേ. അപ്പൊ ഈ ചേട്ടൻ ശരിക്കും ചെയ്യണമെന്ന് വെച്ചാൽ ഒരു 3 വലയമായിട്ട് രാവിലെ ഇങ്ങോട്ട് വരും. എന്നിട്ട് രാവിലെ ആദ്യം വന്നിട്ട് ഓരോ സ്പോട്ടിൽ പുഷ്ടിയിട്ടിട്ട് പോകും. എന്നിട്ട് ഒരു അരമണിക്കൂർ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒരു വല വന്നിട്ട് വീശും. എന്നിട്ട് ആ വല അവിടെ ഇട്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകും. അടുത്ത വല വീശും. എന്നിട്ട് ആദ്യം വീശിയ വല വന്നിട്ട് എടുത്തിട്ട് അതിന്റെ മീനൊക്കെ എടുത്ത് വീശി, അങ്ങനത്തെ പരിപാടിയാണ്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇന്ന് കണ്ടറിയാട്ടോ എല്ലാ കാര്യങ്ങളും. അപ്പൊ അത് നമ്മുടെ കൊല്ലിയിലേക്ക് ജോഹ ഇങ്ങോട്ട് നീങ്ങിക്ക്. ഓക്കെ,
അപ്പൊ ഇത് നമുക്ക് ഇനി വെള്ളത്തിലേക്ക് ഇട്ടാ കേട്ടോ. കൊല്ലി മീൻ പെട്ടെന്ന് ചാവാതിരിക്കാൻ വേണ്ടിട്ടുണ്ടോ നമ്മളിങ്ങനെ മീൻ കൊല്ലിയിൽ കെട്ടി വെള്ളത്തിലിടും. അടുത്ത സ്ഥലത്തേക്ക് ചേട്ടൻ വീശാൻ പോവാണേ. നമ്മുടെ ഇപ്പൊ നമ്മള് മീനെടുത്ത വല ഈ ചേട്ടൻ അടുത്ത പുഷ്ടിട്ട സ്പോട്ട് വന്നിട്ട് വീശിയിട്ടിരിക്കുവാണേ. ഇനി നമ്മൾ നേരത്തെ ഒരു സ്ഥലത്ത് വല വീശിയിട്ടുണ്ടല്ലോ, ഇനി അവിടെ പോയി ആ വല എടുക്കാട്ടോ. അതെവിടെയായിരുന്നു? അവിടെ ഇരുന്നു അല്ലേ. അപ്പൊ നമ്മുടെ നേരത്തെ നമ്മൾ വല വീശിയിട്ടടുത്തേക്ക് നമ്മൾ പോവാട്ടോ. കാണിക്കണോ? ആ അപ്പൊ ദേ നമ്മൾ ഇടുന്നത് പുഷ്ടിയാണ് ട്ടോ ഇത്. അയ്യോ താഴെ നമ്മൾ പുഷ്ടിയാണ് ട്ടോ മീൻ തീറ്റയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പുഷ്ടി ഇട്ടിട്ടുള്ള മീൻ പിടുത്തമാണ് ഇത് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഇനി ഇത് ഇവിടെ ഇടണല്ലോ അല്ലേ. അപ്പൊ ഈ പുഷ്ടി നമുക്ക് ഇവിടെയുള്ള ഓരോ സ്പോട്ടിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ വന്നിട്ട് വല വീശാം. അപ്പൊ ഇതവിടെ ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് ഈ തീറ്റ ഇട്ടേക്കണം, എന്നാലേ മീൻ അവിടെ വരുള്ളൂ. അപ്പൊ ചേട്ടൻ ആ പുഷ്ടി അവിടെ ഇടാൻ പോവാണേ. നേരത്തെ ഏകദേശം എത്ര സ്ഥലത്ത് ഇട്ടിട്ടുണ്ട് ചേട്ടാ പുഷ്ടി? രാവിലെ വരുമ്പോ ഒരു 3 സ്പോട്ടിൽ ഇടും. 3 സ്പോട്ടിൽ ഇടും അല്ലേ. കൂടുതൽ താമസിച്ചു പോലെ മീൻ തിന്നിട്ട് പോകും. ആണല്ലേ. എവിടെയാണ്? വെള്ളമാണ് ചേട്ടന്റെ ഇവിടെ പുഷ്ടി ഇടുവാണേ. ഇനിയിപ്പോ എത്ര സ്ഥലത്തിട്ട് നമ്മള്? 2 സ്ഥലത്തപ്പോ ഈ പുഷ്ടി ഇടാൻ പോണേ കേട്ടാ. അപ്പൊ കുറച്ചൊരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് നമ്മ അടുത്ത സ്ഥലത്ത് നമ്മൾ പുഷ്ടി ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വല പോയി നോക്കാം. ഇനി നേരത്തെ വല ചേട്ടൻ എടുക്കുവാണേ ഇവിടെ. ഈ വല ഇപ്പൊ ഇട്ടിട്ട് കുറെ നേരമായിട്ടുണ്ടല്ലേ നമ്മള് വല വീശിട്ടിട്ടിട്ട്. ദേ മീൻ വരുന്നുണ്ട്. ആ ഉണ്ടല്ലോ, കണ്ട. നേരത്തെ അത്രയില്ല മീൻ ഇപ്രാവശ്യം. അപ്പൊ ഓരോ തവണ ഓരോ രീതിയിലായിരിക്കും. എപ്പോഴും നമുക്ക് അധികം കിട്ടണം എന്നൊന്നുമില്ല. അപ്പൊ ഇത് ക്ലീൻ ചെയ്യാനുള്ള സൗകര്യത്തിനാണ്ട ഈ മീൻ എടുക്കാനും ഒക്കെ ഒറ്റക്ക് ഒരാളല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഈ ചേട്ടൻ ഇവിടെ ഇതിന്റെ ഒരു അറ്റം ഇവിടെ കെട്ടിയിരുന്നത്. അപ്പോൾ ഒറ്റക്ക് ഒരാൾക്ക് സുഖമായിട്ട് ഇത് മീനെ കഴിക്കുകയും അതിന്റെ കുറെ ചവറും കാര്യങ്ങളും ചുള്ളിക്കമ്പും ഒക്കെ എന്തായാലും വലയിലുണ്ടാവും. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുന്നതാണ് ഏറ്റവും സൗകര്യം. ഒറ്റക്കായിരുന്നുണ്ട് ആ സമയത്ത്. ചെമ്മീൻ വീശണ വലയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒറ്റക്ക് ചെയ്ത് ഇങ്ങനെ കൈവച്ച് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ മീൻ വലയൊക്കെ ആയതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഒന്ന് കെട്ടിയിടേണ്ടി വരുന്നത് ഇവിടെ. തെളിഞ്ഞ പോലെ അപ്പൊ ഈ വലക്ക് നമുക്ക് അത്ര കാര്യമായിട്ടൊന്നും വന്നില്ല കേട്ടോ. വെള്ളത്തിലെ പണിയെന്ന് കിട്ടിയ പോയാ പോയി. അപ്പൊ നമ്മുടെ കൊല്ലിയിലേക്ക് ഇപ്പൊ കിട്ടിയ മീൻ എടുത്തോണ്ട് വരാൻ പോണേ. ഈ വല ഇവിടെ കിടക്കട്ടെ. നമുക്കിപ്പോ നേരത്തെ നമ്മൾ വീശ വല എടുക്കാനായിട്ട് പോകട്ടെ. ഇനി അത് അങ്ങോട്ട് മാറിയിട്ടിരുന്നത്, അത് നമുക്ക് എടുക്കാൻ പോവാം. അപ്പൊ നമ്മുടെ സലിമോൻ ചേട്ടനും കൂടിയിട്ടാണ് മാർക്കറ്റിൽ പോണത്. എന്നിട്ട് കൊടുത്തിട്ട് കാശിന്റെ പകുതി ചേട്ടൻ വരുന്നു. അങ്ങനെയാണ് ചെയ്യണത്. എല്ലാ ദിവസവും ഇതാണ് ഇവിടുത്തെ പരിപാടി. അപ്പൊ ഈ ഒരു 2 ഇതേപോലെ ചെറിയ സൈസ് 2 കൊല്ലി ഉണ്ട്. അപ്പൊ ആ കൊല്ലി നിറയണ പോലെ ആയിരിക്കും ഇവരുടെ വീശ. കൊല്ലി നിറഞ്ഞു കഴിയുമ്പോ നിർത്തിയിട്ട് കൊടുക്കാനായിട്ട് പോകുന്ന പറയണത്. എങ്ങനെ ഒരു 10-2000 രൂപയുടെ പണി നമുക്ക് പണിയെടുക്കണം കിട്ടണം. അപ്പൊ ഡെയിലി ഒരു 10,000-2000-3000 രൂപയുടെ മീൻ ഒപ്പിക്കും. അതിൽ ചേട്ടന് ഒരു 1000 രൂപയെങ്കിലും കിട്ടുന്ന രീതിയിലുള്ള പണി എടുത്തിട്ട് ചേട്ടൻ പോകുള്ളൂ ഡെയിലി. നമ്മളിത് ഇട്ടിട്ട് ഇപ്പൊ കുറെ നേരം ആയിട്ടാ.
നമുക്ക് നോക്കാവേ. കുറവാണ്. അത് വെളുപ്പിനൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ മീൻ ഉണ്ടാവും എന്ന് ചേട്ടൻ പറയണേ. ഇപ്പൊ ഏകദേശം ഒരു 10 മണി കഴിഞ്ഞു. അപ്പൊ അതനുസരിച്ച് മീൻ കുറവായിരിക്കും ഇനി. നമ്മ ആദ്യം വന്നപ്പോ നല്ല മീനുണ്ടായിരുന്നു. ഇനിയിപ്പോ മീൻ കുറഞ്ഞേ വരുവുള്ളൂ എന്നാ ചേട്ടൻ പറയണം. ഏറ്റവും കയറുമ്പോ വെള്ളം കയറുമ്പോ മീൻ കരയിലോട്ട് കയറി നിൽക്കണം. ഈ വെള്ളം കുറഞ്ഞ അപ്പൊ ഇപ്പൊ പിലോപ്പിയൊക്കെയാ വന്നേക്കണത്. ഈ റോഡ് എന്ന് പറഞ്ഞാലേ നമ്മുടെ ഫ്ലാമിംഗോ റോഡാണ്ടാ. നമ്മുടെ കുമ്പളങ്ങിലുള്ള ഇപ്പൊ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന റോഡാണ്. ഇപ്പൊ ഇവിടെ ഒരുപാട് മാലിന്യങ്ങളൊക്കെ ആയിട്ട് റോഡ് ഭയങ്കര വൃത്തികേടായിട്ടൊക്കെ കിടക്കുമായിരുന്നു. അപ്പൊ ഇവിടുത്തെ നമ്മുടെ കുമ്പളങ്ങിക്കാര് ഒരു നേച്ചർ ക്ലബൊക്കെ രൂപീകരിച്ച് ഈ റോഡൊക്കെ ക്ലീൻ ചെയ്ത് നല്ല രസമായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന റോട്ടിൽ കൂടിയിട്ടാണ് നമ്മൾ ഈ നടന്ന് വീശിക്കൊണ്ടിരിക്കണത്. ഈ ഏരിയക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. നമ്മൾ ഈ ദേശാടന പക്ഷികളില്ലേ, ആ പക്ഷികളൊക്കെ വരുന്ന ഏരിയയാണിത്. ആ സൈഡാണ് നമ്മുടെ പെലിക്കണും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഏരിയയിൽ നമുക്ക് നമ്മുടെ ഫ്ലാമിംഗോക്കെ ഇല്ലേ, രാജഹംസം, അതൊക്കെ ഉള്ള. അതുകൂടാതെ വേറെ ഒരുപാട് തരം ദേശാടന പക്ഷികളൊക്കെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കണത്. മടലെല്ലാം ഒടിഞ്ഞു പോയ തെങ്ങുകളാണ്. ആ അതെ അതെ അതെ, പെലിക്കണൊക്കെ ഇരുന്ന് മടലൊക്കെ ഒടിഞ്ഞ തെങ്ങുകളാണ് ആ ഏരിയയിലൊക്കെ ഉള്ളതെന്നാ പറയുന്നത്. ഇതിപ്പോ നന്നായിട്ട് പരന്നിട്ടുണ്ട്. അപ്പൊ നമ്മ ഈ വല ഇട്ട് കഴിയുമ്പോ തന്നെ നമുക്കിത് മീൻ ഉണ്ടായില്ലേന്ന് നമുക്ക് മനസ്സിലാവും എന്നാ പറയുന്നത്. ഈ ഒരു തരം ഇങ്ങനെ കൊമള പോലെ നൊര പോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി വരും വല ഇട്ട് കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും. ദേ അവിടെ പൊട്ടി വരുന്നുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ഏകദേശം മനസ്സിലാവും ഇതിൻ്റെ അകത്ത് എത്ര മീനുണ്ട് എന്നുള്ളൊരു കണക്ക് വീശുമ്പോ തന്നെ നമുക്ക് കിട്ടും അല്ലേ ചേട്ടാ? വീശുമ്പോ തന്നെ ചേട്ടന് മനസ്സിലാവും ഏകദേശം എത്ര മീൻ ഇതിൻ്റെ അകത്ത് ഉണ്ട് എന്നുള്ള കാര്യം. അപ്പൊ ഈ വല വലിയ കനവില്ലെന്നാ പറയുന്നത്. അതായത് അധികം മീനൊന്നും ഇതിൻ്റെ അകത്ത് പെട്ടിട്ടില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. കാരണം അധികം കാര്യമായിട്ടൊന്നും പൊട്ടിയൊന്നും വരുന്നില്ല. മീനുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ നൊര പോലെ വരും. മീനെ ചെളിയിലേക്ക് പൂണ്ട് പോകുമ്പോഴാണ് ഈ നൊര പോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി പൊക്കത്ത് വരുന്നത്. അപ്പൊ പൊങ്ങി കുറച്ച് 10-15 മിനിറ്റ് കഴിയുമ്പോ പൊങ്ങി വരുമ്പോഴാണ് വലയിൽ കൊള്ളുള്ളൂ. കിട്ടണം, അല്ലെങ്കിൽ ഇറങ്ങി തപ്പിയെടുക്കുന്നത്. അതെ. അപ്പൊ കുറച്ചു നേരം മീനെ നമ്മൾ വല ഇടുമ്പോ തന്നെ ചെളിയിലേക്ക് പൂണ്ട് പോകും. അത് കഴിഞ്ഞ് പൂണ്ട് പോകുമ്പോഴാണ് ഇങ്ങനെ നൊര പോലെ പൊട്ടി വരുന്നത്. അത് കഴിഞ്ഞ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴാണ് ഇത് പൊങ്ങി വരുന്നത്. പൊങ്ങി വരുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നേരം ഈ വല ഇങ്ങനെ ഇട്ടേക്കണേ അല്ലേ. അപ്പൊ കുറച്ചു നേരം നമ്മൾ ഈ വല ഇടേണ്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തന്നെ ഒന്നും കിട്ടൂല, എല്ലാം പൂണ്ട് താഴോട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് അതിനെ തപ്പി പിടിക്കേണ്ടി വരും. അപ്പൊ ഇതാകുമ്പോ മീൻ താഴോട്ട് പോയിട്ട് പിന്നെ പൊന്തി വരണ ഒരു 15 മിനിറ്റ് ആ ഒരു സമയം നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ വലയിൽ തന്നെ നമുക്ക് ആ മീനൊക്കെ കിട്ടും. അതാണ് നമ്മളിങ്ങനെ ഇട്ടിട്ട് പോണതിന്റെ മെയിൻ കാരണം. 3 വല കൊണ്ടൊക്കെ നമ്മൾ വീശണത്. കുറച്ച് നേരത്തേക്ക് സ്ഥലം ഒന്ന് മാറി നിൽക്കുവാണ്. ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിരിക്കുക. കുറേ നേരം ആ വെയിലത്ത് നിന്ന് നമ്മൾ ശരിക്കും കുറച്ച് ടയേർഡായി. അപ്പോൾ ഞാനും ജീമയും കൂടി ഒന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറിയിരിക്കുവാണ്. അപ്പോൾ ചേട്ടനുള്ള വെള്ളം നമ്മൾ എന്തായാലും ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. ചേട്ടൻ വിളിച്ചിട്ട് വന്നില്ല. ചേട്ടൻ അവിടെ അപ്പോൾ ആ നേരം കൊണ്ട് 1-2 വല്ല കൂടെ വീശാന്ന് പറഞ്ഞ് അവിടെ നിൽക്കുവാണ്. ഇപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് വീണ്ടും തിരിച്ചു പോകട്ടെ. ഓക്കെ അല്ലേ മാ? നമ്മൾ വന്നപ്പോഴേക്കും ചേട്ടൻ്റെ ഒരു വല വീശി ഇവിടെ ഇട്ടിരിക്കുവാണേ. കുറവാണെന്നാലും കഴിഞ്ഞ വലയിനേക്കാളും കുറച്ചുകൂടെ കൊള്ളാം. അപ്പോൾ നമ്മളിപ്പോൾ ചെറിയൊരു ബ്രേക്ക് എടുത്തിരിക്കുവാണേ. ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു. ഇനിയുമാ ചെമ്മീൻ ചാടി കിട്ടി. ചെമ്മീൻ ചാടി കരപ്പി വീണ കണ്ട. ഇത് നാരഞ്ചെമ്മീനല്ലേ? ഇത് നാരഞ്ചെമ്മീനാണ്. ഇത് എന്താ ഇറങ്ങുന്നത് എന്തേട്ടാ? ആണോ? ഉടക്ക് കിട്ടിയല്ലേ? ചേട്ടൻ വെള്ളത്തിലേക്ക് ഇറങ്ങിയിരിക്കുവാണേ. ചെറിയൊരു ഉടക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ താഴെ കല്ലുണ്ടല്ലേ?
സിലോപ്പി ഉണ്ടല്ലോ. ആ പിലോപ്പി ഉണ്ട്. സലിമോനൊക്കെ സിലോപ്പി എന്നാണ് പറയണത്. ആ സിലോപ്പി, നിങ്ങൾ പിലോപ്പി. ഞങ്ങൾ പിലോപ്പി എന്നാ പറയുള്ളൂ. അതെ. ഞാൻ ഇവിടെ പോയി ശ്രദ്ധിക്കും, നിങ്ങൾ ഈ പിലോപ്പി വരുന്നു. സിലോപ്പി യഥാർത്ഥ പേര്. ആദ്യം മാത്രം മാറ്റം പറയുന്നത് ശരിക്കും ഭാഷ ഉണ്ടല്ലോ. അല്ല, ഈ സാധനത്തിന് നമ്മുടെ വൈപ്പിൻ കരയിൽ പറയണത് എന്താണെന്ന് അറിയാം. എന്റെ ബന്ധുവിടെ കൂടി അവിടെ ഈ സാധനത്തിന് പറയണത് ഈ പൊരിക്കെന്നാണ്. നമ്മളിവിടെ പറയും, നമ്മളിവിടെ തുമ്പച്ചി, അവിടെ അവരുടെ ഭാഷയിൽ അവിടെ അറിയാവുന്ന. അയ്യോ, തുമ്പച്ചി എന്ന് പറയണത് ഇതെന്തോ ചുണ്ടൻകൂരിയാണോ? ഇത് ചുണ്ടൻകൂരി. ഇത് നമ്മ എടുക്കൂല, കളയണേ. ആണോ? കാരണം ചാലിലേക്ക് കൂടിയല്ല, ഇത് തീറ്റ കൂടുതൽ തിന്നണ സാധനമാണ് ഈ ചുണ്ടൻകൂരി അല്ലേ. ഇവിടെ ആർക്കും ഇല്ല. ഇത് ഒരു 5 കിലോ ഉണ്ടെങ്കിൽ 100 രൂപ പോലും വിളിക്കൂല. നമുക്ക് ഈ വലക്ക് ഇത്ര കിട്ടിയോളൂ കേട്ടാ. അപ്പൊ ഇതുകൊണ്ട് നമ്മുടെ കൊല്ലിലേക്ക് കൊണ്ട് ഇട്ടേക്കാവേ. ഇനിയിപ്പോ ഏകദേശം ചേട്ടൻ നിർത്താൻ പോവാന്നാ പറഞ്ഞത്. ഈ വലയിന് ഒന്നുകൂടെ വീശും, പിന്നെ നേരത്തെ നമ്മൾ വീശിട്ടേക്കണ വലയും നോക്കും. അതപ്പോൾ അതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ ഏകദേശം അവസാനിക്കാറായി. അപ്പൊ ഇതുകൊണ്ട് എന്തായാലും നമുക്ക് കൊല്ലിലേക്ക് ഇട്ടേക്കാം. അപ്പൊ ദേ കണ്ട, നമുക്ക് ഇന്ന് കിട്ടിയ കരിമീനാണ് കേട്ടോ ഇത്. ഇന്നിപ്പോൾ ഏകദേശം കുറവാണെന്നാ ചേട്ടൻ പറയണത്. അതാണ് ഇതിനേക്കാളൊക്കെ കൂടുതൽ മീൻ നമുക്ക് കിട്ടുന്ന. ഇന്ന് ചേട്ടൻ തുടങ്ങിയപ്പോൾ തുടങ്ങിയപ്പോഴും താമസിച്ച് മാത്രമല്ല, നമുക്കിപ്പോൾ ഈ ജനുവരി മാസം എല്ലായിടത്തും അറിയാമല്ലോ, വെള്ളപ്പൊക്കൽ ഇപ്പോൾ കൂടുതലാണ്. നമുക്കിവിടെ ഭയങ്കര വെള്ളക്കയറ്റമാണ്, ചിറയൊക്കെ മുങ്ങിക്കിടക്കുന്ന പരുവത്തിലാണ്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് മീൻ കുറവാണ്. അല്ലെങ്കിൽ ഇതിനേക്കാളൊക്കെ കൂടുതൽ സാധാരണ മീൻ കിട്ടുന്നതാണ് ഇവിടെ. ഇതിപ്പോ ഒരു 6 കിലോ 7 കിലോ ഒക്കെ മീനായിട്ടുണ്ടെന്നാ ചേട്ടൻ പറയണത് കേട്ടോ. അപ്പൊ സാധാരണ 10-12 കിലോ മീനൊക്കെ ഉണ്ടാവുന്ന പറയുന്നത്. ഇപ്പൊ ഇത്തിരി കുറവാണ് ഇന്ന്. നമ്മുടെ കൂടെ ഇന്ന് ചേട്ടൻ എല്ലാ കാര്യങ്ങൾക്കും സഹകരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാണെങ്കിൽ ഒരു മടി കൂടാതെ പറഞ്ഞുതരേ എല്ലാത്തിനും ചേട്ടൻ അടിപൊളിയായിട്ട് നമ്മളോട് സഹകരിച്ചു. അപ്പൊ ചേട്ടന് ഒരുപാട് നന്ദി കേട്ടോ. അപ്പൊ ഇനി ഞങ്ങൾ വരും, എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും ചേട്ടൻ്റെ കൂടെ വരും. ഇടയ്ക്ക് ഇങ്ങനെ ഇതേപോലെ വല വീശാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സീസണൊക്കെ ആകുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ ഉണ്ടാവുന്ന ചേട്ടൻ പറയണം. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ചേട്ടൻ്റെ കൂടെ വരാം. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും രാവിലെ ഇതേപോലെ വരും. എല്ലാ ദിവസവും ചേട്ടൻ ചെയ്യണ കാര്യമാണ് ഇത്. രാവിലെ വന്ന് ഇതേപോലെ മീനൊക്കെ പിടിക്കും. അത് ഒരു 8 മണി തൊട്ട് ഒരു 10-11 മണി വരെയൊക്കെ ഇതേപോലെ ചെയ്ത് മാർക്കറ്റിൽ കൊണ്ടേ കൊടുക്കും. എന്നിട്ട് അതിൻ്റെ കിട്ടുന്ന പകുതി കാശ് ചേട്ടൻ എടുക്കും. ഇതാണ് ചേട്ടൻ എല്ലാ ദിവസവും നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പം ഇന്ന് ഇതേപോലെ ചേട്ടൻ്റെ കൂടെ കൂടാനായിട്ട് നമുക്കും പറ്റി, ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ പറ്റി. അപ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടാവും നമ്മൾ വിചാരിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ കാണുമ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ, സീ ടേക്ക് കെയർ, സ്റ്റേ സേഫ്. അയ്യോ, അപ്പോഴേ നമ്മുടെ ഫ്ലാമിംഗോ റോഡിലെ വേറൊരു കാഴ്ചയാണ്ടാ ഈ പുളിമരങ്ങൾ. ഈ റോഡ് സൈഡിൽ കുറേ പുളിമരങ്ങൾ നിൽപ്പുണ്ട്. ഈ പുളിമരം എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് നൊസ്റ്റു ഉള്ള സംഭവമാണല്ലോ, പുളിമരവും കാര്യങ്ങളൊക്കെ. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ എന്താ പറയുക, കല്ലെടുത്ത് പൊക്കത്തോട്ട് പുളി പറിക്കാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ ഇപ്പം ശരിക്കും ഓർക്കുമ്പോൾ ശരിക്കും നൊസ്റ്റു ആണത്. അപ്പോൾ ഇത് ഇവിടെ കുറച്ച് പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് കൈയെത്തിച്ച് പറിക്കാൻ നോക്കാം കേട്ടോ. എത്രമാത്രം സക്സസ് ആകുമെന്ന് അറിയാൻ പാടില്ല. ഞാൻ വെള്ളത്തിൽ വീഴുമോ അതുപോലെ അറിയാൻ പാടില്ല. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അയ്യോ, ജീവ പറിക്കോ? ജീവ അയ്യോ, കൈ എത്തിച്ചിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ ഒരെണ്ണമുണ്ട്, ഇതൊരെണ്ണം പറിക്കാൻ പറ്റും. നോക്കട്ടെ, പറിക്കാതെ ഇവിടെ നിന്ന് പോകൂല എന്തായാലും. തള്ളി താഴെ പോയി. ഇത് ഇച്ചിരി പച്ചപ്പാണ് ഈ പുളി. ഉണക്കപ്പുള്ളി ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.